ഹേ ഗായ്സ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. പുതിയൊരു വീഡിയോയിലിട്ട് സ്വാഗതം ഗൈസ്. അപ്പം ഇപ്പൊ പെട്ടെന്ന് എടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും എൻ്റെ കൂട്ടുകാരന്മാരായ അനുരാഗ്, അജിത്താൻ്റെ, അനന്തു ഞങ്ങളെല്ലാവരും കൂടെ വീട്ടിൽ വന്ന് ഇന്നൊരു മന്തി പ്രിപ്പയർ ചെയ്യും. അപ്പം ഞങ്ങളുടെ മന്തി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോയിലിട്ട് സ്വാഗതം. അപ്പൊ എന്തായാലും നമുക്ക് ഗൈസ് മന്തി ഉണ്ടാക്കുന്നത് കാണാൻ. കണ്ട ഞങ്ങള് ഒരു വീട്ടിൽ വന്നേക്കാണ്, ഞങ്ങളുടെ ഒരു കസിൻ്റെ. അപ്പം ഇവിടെ ആരുമില്ല. അപ്പം അങ്ങനെ വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഇവിടുത്തെ എടുക്കുക കേട്ടോ. അല്ല വീഡിയോ അല്ല, മീൻസ് മന്തിൻ്റെ കേസ്. അതാണ്ട് ചിക്കൻ കാണിച്ചില്ലടാ, നിന്നെ കാണിച്ചേ. ഗൈസ് നല്ല മുഴുത്ത ചിക്കനൊക്കെ വാങ്ങിയിട്ടുണ്ട്, സീനാണ്. അതുപോലെ തന്നെ എൻ്റെ അതെ മസിൽമാർ ചിക്കൻ റെഡിയാക്കുന്നത്. ഹലോ ഗായ്സ്, ബാംഗ്ലൂർ സ്വർണ്ണമാലയൊക്കെയുള്ള ഞങ്ങളുടെ കൂട്ടുകാരൻ. അടുത്ത 15 Pro എടുക്കാൻ പോകുന്ന എന്റെ കൂട്ടുകാരൻ. കൂട്ടത്തിലൊരു ഐഫോൺ വരുന്ന ഒരു കൂട്ടുകാരൻ, കൂട്ടത്തിലുള്ള പൈസക്കാരൻ. എടാ സ്വർണത്തിന്റെ മാലയൊക്കെ കേട്ടാ, തൊമ്മെന്ന് പറയുന്ന ഞങ്ങളെ കൂട്ടുകാരൻ. അങ്ങനെ ഇതാണ്ട് അരിയെ കഴുകുന്നതാണ്. ഏകദേശം സമയത്താണ് 6:30 അല്ലേ? 6:30 ആയിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് എത്തിയ. അപ്പം എല്ലാരും ഭയങ്കര പ്രിപ്പറേഷനിലാണ്. ഇത് ഈ കൊള്ളത്തേണ്ടി ഇവൻ കാരണമാണ് ഞങ്ങള് ലേറ്റ് ആയത്. എന്താ അങ്ങനെ എന്നുള്ള എല്ലാം കൂടെ ഒരുമിച്ച് വെച്ചിട്ടാണ് കണ്ട വേവിക്കുന്നത്. സത്യത്തില് ക്യാമറ വരുന്ന ഇംഗ്ലീഷൊക്കെ എടുത്തിട്ട് വാ. അപ്പൊ അതായിരുന്നു അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ നോക്കുക. എന്റെ കഴുകടാ ഫുള്ള് കഴിഞ്ഞോ? ചിക്കനൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായി. ഇന്ന് ചിക്കനൊക്കെ തിന്ന് മരിക്കും ഞങ്ങൾ. പിന്നെ അതുപോലെ തന്നെ വേറെ ഇപ്പം എന്താ കാണിക്കാറുള്ളത്? വേറെ ഒന്നുമില്ല. പിന്നെ ഭയങ്കര ലേറ്റ് ആയിപ്പോ ഞങ്ങൾ കുറച്ച് നേരത്തെ എടുക്കണം എന്ന് വിചാരിച്ചായിരുന്നു. മീൻസ് വന്ന് ചെയ്യണം എന്ന് വിചാരിച്ചു. ഞങ്ങൾ കുറെ നാളെ അവൻ ബാംഗ്ലൂരാണ്, അജിത്ത്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഈ പാട്ടൊന്ന് ഓഫാക്കുമോ എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെ അജിത്ത് ബാംഗ്ലൂരിൽ നിന്ന് വന്നതാണ്. അപ്പം ഞങ്ങളെല്ലാരും കൂടെ കുറെ നാളായി പിന്നെ ഒന്ന് ആഘോഷിക്കണം വിചാരിക്കുന്നത്, ജസ്റ്റ് ഒന്ന് ചില്ല് ചെയ്യാന്. അപ്പൊ അങ്ങനെ ഇന്നാണ് ടൈം ഒത്ത് കിട്ടിയത്. അപ്പൊ ഞങ്ങളൊക്കെ മന്തിയാക്കാന്ന് ചോദിച്ചു. അങ്ങനെ മന്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ്. അപ്പം എന്താവും ഒന്നും അറിയില്ല. കാരണം എന്താ വെച്ചാൽ ഒരു സാധനം അറിയില്ല. ഒരു മുട്ട പുഴുകേണ്ട പോലെ അങ്ങനെ അറിയില്ല. മുട്ട വെള്ളത്തിലിട്ട് പുഴുകാൻ നമുക്കറിയാം, അവരുടെ കാര്യം. അതായത് കഴിഞ്ഞാ എങ്ങോട്ട് കൊണ്ടേ കളഞ്ഞിട്ട് വാ. ഉള്ളേരി ക്യാമറ വന്ന് നമ്മുടെ ചിക്കൻ കുട്ടർ ഇതാണ് ഇവിടെ കിടന്ന് കഴുകി സീനാട്ടോ. പിന്നെ അപ്പം ഇതാണ്. അപ്പൊ എന്തായാലും ഞാൻ എല്ലാം കഴുകി സെറ്റ് ആക്കിയിട്ട് ഞങ്ങൾ ഉണ്ടാക്കുന്ന കാണിച്ചേ. അപ്പം എങ്ങനെ ഇത് അത്യാവശ്യം നല്ല കട്ടിയുള്ളതുകൊണ്ട് സംഭവം എന്ത് കാല്. പക്ഷെ എല്ലാവർക്കും ഉള്ള എന്താ പിന്നെ ഞങ്ങളൊക്കെ മേലോട്ട് നോക്കിക്കാടാ. എടാ അത് വൃത്തിക്കായി ഫുള്ള് ചോര. എടാ നേരത്തെ കരോളിനോ? ഓ എന്തായാലും വീട് ഇറക്കത്തേക്ക് കുറെ ആവും. കുറെ ആവുന്നില്ല, ഒരാഴ്ചയൊക്കെ ആവും. അപ്പൊ നാളെയാണ് ക്രിസ്മസ്. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഹാപ്പി ക്രിസ്മസ്. അപ്പൊ നീ ഓവർ അടിക്കണ്ട, നീ അതായി. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ മന്തി ഉണ്ടാക്കുന്ന കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. എന്ത് എടാ ഇത് എത്ര തവണ കഴുകി? അപ്പൊ എടാ മസാല വെക്കണം ഗൈസ്. ഇത് അരി കഴുകി വെച്ചേക്ക് കേട്ടോ. കഴുകി എടാ ഇത് ഇങ്ങനെ വെക്കണോ? ആ പിന്നെ ഐസ്ക്രീം ആക്കാറല്ലോ പോളെ. എടാ അത് എന്താ ഇതാക്ക്. അതെന്തായാലും കഴുകിയതല്ലേ, വെള്ളം അതിൽ തന്നെ ഉണ്ടാവും. ഇതിന് ആ വെള്ളം മറിച്ചോളാ, അതിൽ അങ്ങനെ ഇല്ലായിരുന്നല്ലോ. യൂട്യൂബിൽ നോക്കി വെള്ളമല്ല ഇതാക്ക്. അന്ന് അങ്ങനെ വെക്ക്. എന്തായാലും ആകട്ടെ. അടാ ചിക്കന്റെ കൂമ്പാരങ്ങൾ തിന്നു മരിക്കണം. അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങൾ. മന്തിക്ക് ഉള്ളി ഉണ്ട്, ചെറിയ ഉള്ളിയൊക്കെ ഇടും എന്നൊക്കെ വിചാരിക്കുന്നു. എടാ നീ കണ്ട യൂട്യൂബ് ചാനൽ അങ്ങനെയല്ലേ? എൻ്റെ
അങ്ങനെ സുഹൃത്തുക്കളെ മാഗി കൂപ്പില്ലാണ്ട് ഞങ്ങള് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ ഞാൻ എന്തായാലും വാങ്ങിയിട്ട് വരാന്ന് വിചാരിച്ചു. എടാ ഇത് ആരെങ്കിലും പൂട്ടടാ. അജിത്തേ ഇത് പൂട്ടിയിട്. അങ്ങനെ ഞാൻ മാഗി ക്യൂബ് വാങ്ങിയിട്ട് വരാന്ന് വെച്ച്. ഓക്കെ ബൈ. അങ്ങനെ ഫൈനലി ഗൈസ് ഞാനത് ഈ സാധനമൊക്കെ വാങ്ങി വന്നേക്കുവാണ്. ഇല്ലാത്ത ക്ലോസ് ദി ഡോർ. ആര് അല്ല എന്തൊക്കെ ആയി എന്ത് പോടാ നിങ്ങളെന്താക്കി? ആ മസാല എടാ എനിക്ക് ഇത് കാക്കാൻ പറ്റില്ലടാ. അതൊക്കെ മതി. ആ എന്നാ ഈ ക്യൂബൊക്കെ ഇതിലൊക്കെ ഇട്ടേ യൂട്യൂബ്. എന്തൊക്കെ ഇട്ടാ പറഞ്ഞോടുക്ക് എന്തൊക്കെ കുരുമുളകോ? ഞാൻ വാങ്ങിച്ച സാധനം കുരുമുളകിന് 70 രൂപ 100 അല്ല ഇതിന് 10 രൂപ. ഞാൻ 10 രൂപ വാങ്ങി. ഇതെന്തിനാ? അല്ല ഇതിൽ എന്തൊക്കെ ഇട്ടാ പറയാ? ഉപ്പ് വെളുത്തുള്ളി. ആ പിന്നെ നിന്റെ എടാ കുരുമുളകൊക്കെ ഭയങ്കര സീനടാ കിട്ടാന്. അത് വൃത്തിയൊക്കെ അതിൽ എന്തൊക്കെയൊക്കെ ഉണ്ട്. ആ അത് ശരിയാ. എടാ ഇത് ഇങ്ങനെയല്ല മറ്റേ വെള്ളത്തിലോട്ട് ഇടണ്ടേ റൈസിന്റെ. ആ നെത്തിരിട്ട് എടാ കഴുകണത് കഴുകണ്ടല്ലേ? അല്ല വേണ്ട. എന്താ കുരുമുളക് കഴിക്കാൻ? കഴുകും കുരുമുളക്. കാണുന്ന ആൾക്കാരോ? ഇത്രയും വലിയ ലോക പൊട്ടന്മാരാണോ നിങ്ങൾക്ക്? എടാ മതിയടാ. ഒരു കിലോ ആ സെറ്റ്. എടാ ഞാൻ പോയ ശേഷം വേറെ എന്തൊക്കെ ചെയ്തേ? മിസ്കി ആ തിരക്കി. എടാ എന്തോന്നടാ? ഓ ഇതിലേക്കടാ. ഇത് കുറച്ച് വലിയ അല്ല കഴുകു. അരി വേഗുമ്പോ പൊന്തി വരില്ലേ? ആ അതാണ്. അല്ലാതെ അരിക്കല്ല, ചിക്കൻ വെച്ചിട്ട് ആദ്യം വേവിക്കണ്ടേ? യെസ് കൊള്ളൂലേ? എടാ ഇവിടെ വേറെ പാത്രം ഒന്നും കാണില്ലടാ വലുത്. മസാല ഇട്ട് ചോറിട്ട് വേവിക്കാം. നമുക്ക് വേറെ പാത്രം എടുക്കാം. ഇപ്പൊ അങ്ങനെയല്ല ആ ചേട്ടൻ പറയുന്നത്. എടാ അത് അരഞ്ഞിട്ടില്ല. അത് ഞാൻ അല്ലടാ നീ തോല് നോക്കിയില്ലപ്പോ? ആരിക്കറിയാം അതൊക്കെ. അരിയടാ ചിക്കൻ ഫുഡും കൊയ്യുമല്ലേ? സ്കില്ലഡ്. അത് കിട്ടാ ആ ടേസ്റ്റ് ഇട്ട് അരിക്കിട്ടുണ്ടാവും. എടാ മണ്ടന്മാരെ ഇത് ഈലിടണ്ടായിരുന്നടാ. നമുക്ക് അതിലിട്ട് കുത്തിച്ചതൊക്കെയായിരുന്നു. എന്ത് എടാ അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞേ? കുരുമുളകില്ലേ ആ കല്ലിൽ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ കിട്ടട്ടെ. അതൊക്കെ മതി. അത് ആക്ക് ഒയ്ക്കടയിലോട്ട്. അതാ നോക്കട്ടെ സ്വാഭാവികം. എടാ സാറിലേക്ക് വിട്. ഒന്നരക്കി അരച്ചു മരിക്ക്. അല്ല നിന്റെ സ്കിൽ കാണിക്ക്. പ്രൊഫഷണൽ. നീ എന്താ ഉദ്ദേശിച്ചേ? ആ അറിഞ്ഞോ? ഇപ്പൊ സെറ്റ് ആകെ അത്രേ ഉള്ളൂ. ഏത് അതൊന്നും അരി ഉണ്ടായി ചെറുതാക്കി തുടങ്ങി. ആ നീ എന്നോട് കള്ളപ്പന്തി വാങ്ങാൻ പറഞ്ഞേ.
തേച്ചോ തേച്ചോ. കൈയൊക്കെ പൊകഞ്ഞ്. രതീഷ് വേഗം. അതെ എടാ എന്റെ ക്യാമറയിലൊന്നും കാണില്ല. ആ ഇപ്പൊ കണ്ടു. ഓക്കെ ഓക്കെ ഫോക്കസ്. ഫ്ലാഷ് എടുക്കണം. നല്ലവനൊക്കെ തേച്ച് പിടിപ്പിച്ച ആവിയെടുപ്പത്ത് വെക്കുക. ആവിയെടുപ്പല്ലോ എന്തായിരുന്നു അല്ലേ? എന്താണ് എടാ ഒരു സങ്കടമാടാ. ഐഡിയ ക്യാൻ ചേഞ്ച് യുവർ ലൈഫ്. അപ്പൊ ഗൈസ് ഇതെന്തായാലും അടുപ്പത്ത് വെച്ചിട്ട് കാണാം. അതിന് ഒച്ചയൊക്കെ ഇതിന് മാറ മൈസൂരല്ല ബാംഗ്ലൂര്. അതോടെ പറയൂ. അല്ലേ ഇത് എന്നിട്ട് ഗൈസ് അപ്പം നമ്മൾ മയോണൈസ് അടിക്കുമ്പോൾ ഇമ്പോർട്ടന്റ് ആണ് ഈ സാധനം. ആ ഒരു ഇത്തിരി നമ്മള് ചൂടുവെള്ളത്തിൽ തിളപ്പിച്ച് ഒന്ന് ബോയിൽ ചെയ്തെടുക്കണം മുട്ട. എന്തിന് എടാ എനിക്കിഷ്ടല്ല ഇതിന്റെ ചൊവ്വ അത്ര അല്ലേ വേണ്ട, ഓവറൊന്നും വേണ്ട. ആ അത് പൊതീനല്ല, ഇത് മല്ലിച്ചപ്പ്. ഇതാണ്ടോ ഒരിത്തിരി ചായ വെക്കുക. എടാ ചായന്റെ പാത്രത്തിൽ ഞാൻ ഇതാക്കി ഏതെങ്കിലും ഇത്തിരി വെക്ക്. മയോണൈസ് ഉണ്ടാക്കുമ്പം നോട്ട് ചെയ്യണം, മുട്ട പകുതി വരെ വേവിക്കണം, ഇല്ലെങ്കിൽ ഓരോരുത്തരും മരിക്കുന്നവർ നമ്മൾ മരിക്കും ഗൈസ്. കാരണം അണുക്കളൊക്കെ ഉണ്ടാവും, സീനാണ്. അതാണ് എല്ലാവരും മരിക്കണേ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാം. ആൻഡ് ഗൈസ് നമ്മുടെ പരിപാടികളിൽ മുന്നോട്ട് ഇങ്ങനെ പോകുന്നു. അജിത്ത് പാത്രക്കാരൻ ഇതാ ഇവിടെ നിന്ന് പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നു. ഇട്ട് കുടിക്കാന്ന് വെച്ച് എടാ അതൊക്കെ സെറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ പോയി കട്ട കുടിച്ചിട്ടാ. എന്താ പുതിയ വെച്ചേ എങ്ങനെയുണ്ടാ സെറ്റ് ആ പാർച്ചോട്ട് അറിയാ. എടാ മര്യാദക്ക് ഒരു കട്ടൻ ചായ വെച്ചാ പോരായിരുന്നു. സീരിയസ് എടാ അങ്ങോട്ട് വാ. പിന്നെ സീന എന്റെ മതിരിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ ലാസ്റ്റേ ആക്കുള്ളൂ. വേറെ കാര്യം ഫോക്കസ് ചെയ്യട്ടെ. നമ്മളിതാ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ച സാധനം എടുത്തിട്ട് അടുപ്പിച്ചിട്ടുണ്ട്. എടാ പോട്ടോ പാത്രം ചൂടായില്ല, വെള്ളം ഉണ്ടായില്. ആ അത് സെറ്റാ. ആ ഇനി വെള്ളം ഒഴിക്കും. അല്ല വെള്ളല്ലോ, വെള്ളല്ല പൊട്ടിത്തിരിയ വെള്ളം ഉണ്ടായിട്ടോ. ഇത്തിരി നീ ഇതെന്താ ആ കുറച്ച് വയ്ക്ക് ഇത്തിരി മതി. ആ മതി എടോ. ആ ഓക്കെ. ഇനി ഈ ചിക്കൻ എടുത്തിട്ട് എടാ അതിന്റെ ഫ്ലെയിം കുറക്കി നിക്കല്ല. ആ എന്നിട്ട് എടാ ഇതിലേക്ക് എണ്ണ വെച്ചേ. എടാ മര്യാദയ്ക്ക് കിട്ടോ, കുറച്ചൊക്കെ നീട്ടി വെക്ക്. ഇനി ഒരു പീസ് കൂടെ ഇട്ടാ മതിയേ. ഇനി പീസ് ഇടണ്ട, ചെറിയ പീസ് ഇട്ടോ. ചെറിയ എണ്ണം കേട്ടോ. നിനക്ക് അതിലോട്ട് എണ്ണ വയ്ക്കണം മാറിക്ക്. ഇങ്ങോട്ടൊക്കെ പറ. നമ്മുടെ എടാ ഇത് അടിവശമായി ഉണ്ടാവും. തിരിച്ചിടാ. എന്റെ ദൈവമേ അതായത് നിനക്കത് ഓഫ് ആക്കിട്ട് ഇതാക്കാം ഗൈസ്. ഇത് തിരിച്ചിട്ട് വരാം. ഇത് ഹാഫ് കുക്കഡ് ആയിട്ടുണ്ട്. ഇനി കാണിച്ചില്ലെന്ന് വേണ്ട. ഓ ഗൈസ് ഫൈനലി ഞങ്ങളിതാ ചിക്കൻ ഇങ്ങോട്ട് കാണിച്ചിട്ടാ. ചിക്കൻ എല്ലാം കൂടി എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് പോകണ്ട, പുക ഫുള്ള്. ആ എന്നിട്ട് നമ്മള് നേരെ കുറച്ച് വെള്ളം വെച്ചിട്ട് നമ്മുടെ ഈ ക്യൂബ് ഇതിലേക്ക് ഇടാൻ പോകണം. നമ്മൾ റൈസ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അവിടെ കാണിക്കണ ഞാൻ എന്റെ എന്റെ പട്ടേക്ക് നമുക്കിവിടെ ഇതാണ് ക്യൂബ്. നല്ല മണം കിട്ടോ. നിങ്ങളുടെ ഇടാലോ പറഞ്ഞേ. എടാ വീഡിയോ കണ്ടിട്ടാ. വീഡിയോ ഇങ്ങനെ തന്നെ. ആ എന്നിട്ട്
രണ്ടാമത്തെ ക്യൂബ്. എടാ അതിനെല്ലാം സ്മെല്ലുണ്ട്. ഇത് നമ്മളിങ്ങനെ ഇങ്ങനെ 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 ഇടുക. സത്യം പറയുന്നില്ല, ഇത് എമ്മ നെയ്യാടാ, ഇത് ഫുള്ള് ഭയങ്കര നെയ്യ്. എന്നിട്ട് അടുത്തായിട്ട് പട്ട ഗ്രാമ്പു ഇന്ന സാധനങ്ങളൊക്കെ ഇടുക. നമ്മളിത് അടുത്തത് പട്ട ഗ്രാമ്പു, ഇതൊക്കെ ഇങ്ങനെ തന്നെ ഇടല്ലേ. പിന്നെ എങ്ങനെ ഇത്ര വെള്ളം മതിയോ? ഇത്ര വെള്ളമല്ല, അരി ഇട്ട് നോക്കിയിട്ട് എത്ര വേണം വെള്ളം നോക്കാം. ഇതൊക്കെ ഇങ്ങനെ പൊട്ടിച്ചിടുക. ഇത് അധികം ഓവറാണ്, ഭയങ്കര ചോവായിരിക്കും അല്ലേ. ഫുള്ള് ഇടൊന്നും വേണ്ട, എല്ലാ സാധനം ഇട്ടോ. ഇല ഇട്ട് കേട്ടോ. അപ്പൊ ഗൈസ് ഇനി ഇതിലേക്ക് നേരെ അരി ഇടുക, അടച്ചു വെക്കുക, വേവിക്കുക. പിന്നെ അടുത്ത് കാണിച്ച റൈസ്. ബൈ. ഫൈനലി നമ്മൾ കണ്ട ഈ നാരങ്ങ, പിന്നെ കുരുമുളക്, പിന്നെ അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഈ വെള്ളത്തിലിട്ടേക്കാണ്. ഇതാണ് ഗൈസ് ഞങ്ങളുടെ തട്ടിക്കൂട്ട് മന്തിൻ്റെ പ്രിപ്പറേഷൻ മുന്നേറുകയാണ് സുഹൃത്തുക്കളെ. പിന്നെ ഞങ്ങൾ ഉള്ളി വാട്ടാൻ മറന്നുപോയി. ഈ കണ്ട ഈ ചിക്കൻ ഇതിങ്ങനെ ചെയ്തില്ലേ, ഇതിലേക്ക് മറ്റേ എന്തായിരുന്നു ഉള്ളിയൊക്കെ വേണമായിരുന്നു, എന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ എന്താക്കി നേരത്തെ വറുത്ത് വെച്ച കുറച്ച് നെയ്യ് ഉണ്ടായിരുന്നു. നെയ്യ് മീൻസ് ഈ ഓയിലിൽ ഞാൻ ഉള്ളി അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വെച്ച് അതങ്ങനെ ആക്കുകയാണ്. റൈസ് നമ്മുടെ ഉള്ളിക്കുട്ടർ ഇത് അവിടെ വാട്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റൈസ് ഇതാ ഇതിലേക്ക് ഇട്ടിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് തിളക്കണം. പിന്നെ നമ്മുടെ ചിക്കൻ കൊണ്ടിട്ടുണ്ട്. ആൻഡ് ദെൻ ലേറ്റ് ആയതുകൊണ്ട് എൻ്റെ ഇതാ പാത്രം കൈ കഴിക്കണ സുഹൃത്തുക്കളെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എൻ്റെ എല്ലാം ക്ലീൻ ആക്ക് ഗൈസ്, എല്ലാം ക്ലീൻ ആക്കിയിട്ടാണ്. ഇല്ല നേരത്തെ കണ്ട കിച്ചണാണ് നിങ്ങൾ പറയോ, ഫുൾ ഞങ്ങൾ ക്ലീൻ ആൻഡ് നീറ്റ് ആക്കിയിട്ടുണ്ട്. അതൊക്കെ തന്നെ. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ ആ സാധനം ആക്കണം ഗൈസ്. അപ്പം നമ്മുടെ മന്തിക്കുട്ടൻ്റെ റൈസ് ഇതാണ്ട് സെറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ ഇതിലായിരുന്നു അല്ലേ, അന്തപക്കം ഉണ്ട്. പിന്നെ ഇനി നമുക്ക് ഈ ഇതിലേക്കാണ് നമ്മൾ ആദ്യം ചിക്കൻ ഇട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ റൈസ് വെക്കണം കേട്ടോ. അപ്പോൾ ഈ റൈസ് തൽക്കാലത്തേക്ക് നമ്മൾ ഇതിലേക്ക് മാറ്റി കേട്ടോ. ഓക്കെ റൈസ് ഒരു 80% ആയിട്ടുണ്ടാവും കേട്ടോ റൈസ്. ആൻഡ് ഗൈസ് ഫൈനലി നമ്മുടെ ചിക്കൻ കുട്ടൻ നമ്മൾ ദം ചെയ്യാൻ പോണ ഗൈസ്. ഓഹോ ചിക്കൻ സെറ്റ് ഗൈസ്. എൻ്റെ അടിയോ ചിക്കൻ അവിടെ നോക്ക് സീന്. ഇത് എടാ എൻ്റെ ഇത് പിടി സെറ്റ്. ഇതൊക്കെ ഇട്, മേടിച്ചിടാം. ഫ്ലാഷ് അടിക്കടാ. ഓക്കെ അപ്പൊ അത് പിന്നെ നമ്മള് മറന്നു വെച്ച നമ്മുടെ ഉള്ളിക്കുട്ടൻ ഇത് കണ്ട. എടാ ചുറ്റിനും ഇങ്ങനെ നോക്ക്. നമ്മളങ്ങനെ റൈസ് എല്ലായിടത്തോട്ട് റൈസ് ഓട്ടെ, ഇങ്ങനെ പരത്തിയിട്ട പോരെ, എല്ലാ ഗ്യാപ്പിലോട്ട് പോ. എടാ ഇത് എത്ര പേർക്ക് തിന്നാണ്ട് പറയാം, 4 ആളുണ്ട് നമ്മൾ ഇത്രയും പേര് തിന്നിട്ട് പോകും. ഇനി സെറ്റ്. അങ്ങനെ നമ്മുടെ മുളക് കൂട്ടനൊക്കെ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട് ഫൈനലി. അപ്പൊ അടുത്തായിട്ട് ഇനി ഈ റൈസ് ഇടാം നടത്തിക്ക് തൊമ്മ ഗൈസ്. അപ്പം നമ്മുടെ മന്തിച്ചേട്ടൻ അങ്ങനെ ആയിട്ടുണ്ട്, സെറ്റ് ആയിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞങ്ങളൊന്ന് കുളിച്ച് ഞാനും അനുരാഗും കൂടെ പിന്നെ ഒന്ന് ഫ്രഷായി. പിന്നെ എടാ പൊട്ടിക്കാ വാടാ, എല്ലാരും വാ. അപ്പൊ നമ്മുടെ മന്തിക്കുട്ടൻ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മന്തിക്കുട്ടനെ തുറന്നോ സ്പൂൺ എടുത്തിട്ടാ സ്പൂൺ എടുത്തിട്ടാ എടാ കുറച്ച് പയ്യ ചിക്കൻ എടുക്കടാ. അല്ല ഈ അരി റൈസ് നമുക്ക് അങ്ങോട്ട് മാറ്റി ചിക്കൻ എടുക്കാതെയോ പൊക്ക്. വേറെ സ്പൂൺ നമുക്കിത് ഇത് അങ്ങോട്ട് മാറ്റി ഇടായിരുന്നു. എടുത്തിട്ട് വാ, എല്ലായിടത്തും ആക്കാം. ഇത് ക്യാരറ്റ് പോലെ അങ്ങനെ ഫൈനലി നമ്മുടെ ചിക്കൻ കുട്ടനെ എടുക്കുകയാണ്. ചിക്കനൊക്കെ നല്ല വെന്ത് സീനാണ്. സീനെന്റെ അളിയാ, പീസ് അതാണ് സീന്.
അടിയിലെണ്ണ പീസ് ഇട്ടിട്ടുണ്ടല്ലോ. അവിടെ പീസ് ഇട്ട് ആ റൈസ് എടുത്ത് ഇങ്ങോട്ട് വീഡിയോ ആണല്ലേ? വീഡിയോ ആണോ? വീഡിയോ ആണോ? ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇതെടുത്ത് ഇങ്ങോട്ട് ഇങ്ങോട്ടോ ഇപ്പൊ തന്നെ വായിന്ന് വെള്ളം ഇതെടുക്ക്. അതൊക്കെ മാറ്റാം. ഇനി ഫുള്ളങ്ങ് ഇളക്കിക്ക. എല്ലാ പീസും എടുത്തില്ലേ? ഇത്രയും ആൾക്കാർ ഇരിക്കുമ്പോ അവിടുന്ന് അല്ലേ? എന്ത് ഭയങ്കര സീന് മസാല ഒക്കെ ഉണ്ടല്ലോ. ഇതാണ് സീൻ. ഇതെങ്ങനെ തീർക്കാനാ? എനിക്കറിയില്ല എങ്ങനെ. ഇതെങ്ങനെ തീർക്കും? ഗൈസ് അപ്പൊ നമ്മുടെ ഫുഡ് എല്ലാം സെറ്റ് ആയിക്കണേ. കണ്ടാ സീന് മന്തി ഗൈസ് ഞങ്ങളൊക്കെ ഉണ്ടാക്കി സക്സസ് കണ്ടിട്ട്. യെസ്, ടേസ്റ്റിംഗ് ടൈം. ആൻഡ് എടുക്കല്ലേ ആനന്ദു സീനിട്ടോ ഏറ്റവും പൊന്നേ. സത്യം പറയല ഈ ഒരു പരിപാടി ആയതുകൊണ്ട് ഞാൻ സത്യം പറയാൻ ഞാൻ ഉച്ച കഴിച്ചില്ല. അല്ലെ നീ ഉച്ച കഴിച്ചത് ഫുഡ്? ഇല്ല, ഞാൻ ഫുഡൊന്നും കഴിക്കാണ്ടായിട്ട് കഴിച്ചു തന്നെ. പക്ഷെ വലിയതായിട്ട് വിശന്നൊന്നുമില്ല. പിന്നെ ഓക്കെ ഗൈസ് അപ്പം പിന്നെ സീര് സാറെ ഗൈസ് എന്റെ അളിയ ഗൈസ്. അതേപോലെ മയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, മയണൈസ്. അപ്പൊ എന്തായാലും കഴിക്കുന്ന കാണിച്ചരാ. അപ്പം ഇതാണ് ഞങ്ങളുടെ മന്തി വ്ളോഗ് ഗൈസ്. അപ്പൊ എന്തായാലും കഴിക്കട്ടെ കേട്ടോ. എടാ എനിക്കിടോ കാല എന്റെ ശവന്ന്. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. അപ്പം കഴിക്കുന്ന കാണിച്ചരാ കേട്ടോ. മയോണൈസിൽ എന്തോ കൂടിപ്പോയി കുറച്ച്. എന്തോ ഒരു സാധനം വെളുത്തുള്ളി ആയിരിക്കും. ഗൈസ് അപ്പം അടുത്ത ടൈം ഫുഡ് കഴിച്ചോക്കേണ്ടതാണ്. അല്ല എങ്ങനെയുണ്ട് എല്ലാരും പറ. പൊളിയല്ലേ? വിത്ത് സൈഡ് അടുത്ത എങ്ങനെയുണ്ട്? ഓക്കെ ഗൈസ് അപ്പം ഞാൻ എന്തായാലും കഴിച്ചോക്കട്ടെ കേട്ടോ. എന്തായാലും കുറച്ച് ഫോക്കസ് ആയിട്ട് കഴിച്ചതാ. അതെ എന്നെക്കാട്ടി കുറച്ച് മയോ. സീര് ഗൈസ് നമുക്ക് അവിടെ ഇതൊക്കെ വെച്ചിട്ടൊരു കഴി. ആരെങ്കിലും ഉച്ചക്ക് പോലും കഴിച്ചിട്ടില്ല. അതിന്റെ കാണുന്നുണ്ട് എന്നെ. സെറ്റല്ലേ? നിനക്ക് നിന്റെ കൈ ഇല്ല അല്ലേ? പറ. ഉച്ചക്ക് പോലെ കഴിക്കേണ്ടതാ. സത്യത്തിൽ ഞാൻ കഴിച്ചാൽ വെച്ചൊക്കെ എനിക്ക് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നണം കേട്ടോ. ഒന്നും പറയല്ല കേട്ടോ. നമുക്ക് മയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ കൂട്ടി രസം ചിക്കൻ, കുറച്ച് സവോള വെച്ചിട്ട് രണ്ടു മൂന്ന് മിസ് ചെയ്യാൻ എനിക്ക് തരാൻ പറ്റില്ല. എല്ലൊക്കെ പൊട്ടുന്നത് അയാള് തിരിയ. ഓ തീരായി പൊളിയല്ലേ? അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ മന്തിന്റെ വിശേഷങ്ങൾ. വേറൊരു പാത്രം എന്തായാലും ഗൈസ് സൂപ്പർ പെർഫെക്റ്റ്. എടുക്കടാ ഇത് വീഡിയോ എടുക്കണ്ടാ. തിന്നു കൊടുത്ത കാര്യം എന്ത് പിന്നെ ഒരു കുഴപ്പമില്ല. സോ ഗൈസ് അപ്പം അതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ അല്ലേടാ? സെറ്റ് ആയിരുന്നില്ലേ? അപ്പം ഞങ്ങള് കുറച്ച് ഇങ്ങോട്ടേക്ക് വന്നു ഗൈസ്. ഫുള്ള് പൂട്ടി ഫുള്ള് ക്ലീൻ ചെയ്ത് എല്ലാവരും അങ്ങനെ ഇറങ്ങി. പിന്നെ ഔട്ടർ സീനായിരുന്നു ഗൈസ്. ഫുള്ള് ഫോക്കായിരുന്നു. ഞങ്ങൾക്ക് ഒന്നും കാണാൻ പറ്റില്ലായിരുന്നു. പിന്നെ അവിടെ ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ എന്താ ഭയങ്കര പിടിച്ചില്ല. അപ്പം അതൊക്കെ തന്നെ അല്ലേ? സോ ഗൈസ് അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ അടിപൊളി ഡേ ആയിരുന്നു. നമുക്ക് പിന്നെ കൂടാം അല്ലേ മച്ചു? അല്ലേ? സോ ഗൈസ് അപ്പം അതായിരുന്നു നമ്മുടെ വീഡിയോ. ഓക്കെ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. അതെ. ഓക്കെ, അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക എല്ലാവരും. ബൈ.